الحمد لله على كل حال، نحمده ونستعينه ونستغفره ونستهديه ونثني عليه الخير كله. اللهم إياك نعبد ولك نصلي ونسجد وإليك نسعى ونحفد. اللهم صل على سيدنا محمد وعلى آله وأصحابه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله، وتلك الأمثال نضربها للناس لعلهم يتفكرون. صدق الله العلي العظيم. وفينا رسول الله يتلو كتابه إذا انشق معروف من الفجر ساطع، أرانا الهدى بعد العمى، فقلوبنا به موقنات أن ما قال واقع. رسول يرى ما لا يرى الناس حوله، ويتلو كتاب الله في كل مشهد. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ ഞാൻ ഗുരുതുല്യനായി കാണുന്ന ബഹുമാനപ്പെട്ട ഹസൻ ഫൈസി ഉസ്താദ് അവർകളെ നമുക്കെല്ലാം സ്നേഹധന്യനായ ഡോക്ടർ അബ്ബാസ് സാഹിബ്, പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു തആല രാവേറെ ചെന്നിട്ടും നാമൊക്കെ ഇങ്ങനെ ക്ഷമിച്ച് സഹിച്ചിരിക്കുന്നതിൻ്റെ പുണ്യം നമ്മുടെ ജീവിതത്തിൽ നന്മയായി അല്ലാഹു തആല വർഷിപ്പിച്ചു തരുമാറാവട്ടെ. എല്ലാവരും ആമീൻ പറയൂ. അല്ലാഹു സകല നന്മകളും നമ്മുടെ മേൽ ചുരിഞ്ഞു തരുമാറാവട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മിൽ നിന്നും സംഭവിച്ച എല്ലാ ദോഷങ്ങളും അല്ലാഹു തആല പുറത്തു തരുമാറാവട്ടെ. കാരുണ്യവാനായ റബ്ബ് നമ്മുടെ ഹൃദയങ്ങളെ ഈമാൻ കൊണ്ട് വെളിച്ചമാക്കി തരട്ടെ. നമ്മിൽ നിന്ന് ഈ വർഷം ഹജ്ജിന് ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ അല്ലാഹു വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ അത് ചെയ്യാനുള്ള തൗഫീഖ് ആരോഗ്യം നൽകുമാറാവട്ടെ. കാമിലായ മുഅ്മിനായി മരണപ്പെടാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിന്റെ അത്ഭുതങ്ങളെക്കുറിച്ചും സമൂഹത്തിനത് സമ്മാനിക്കുന്ന മാർഗദർശനത്തെക്കുറിച്ചും ഈ സദസ്സിൽ വെച്ച് തന്നെ ഖുർആനുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ കേട്ട നമുക്ക് ഏറെ സന്തോഷത്തോടെ താൽപ്പര്യത്തോടെ ഒരുപക്ഷെ ശ്രവിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഇവിടെ പുറത്തിറക്കിയ ആ ചെറിയ കൈപ്പുസ്തകം ഞാൻ നേരത്തെ ഒരു ആവർത്തി ചെറിയ രീതിയിലൊന്ന് കണ്ണോടിച്ചു നോക്കി.
ഖുർആനുമായി ബന്ധപ്പെട്ട ജ്ഞാനങ്ങളുടെ വിജ്ഞാനീയങ്ങളുടെ മുഴുവൻ സമഗ്രതയും ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ആ പുസ്തകം ഒരുക്കിയിട്ടുള്ളത് എന്ന് അവരെ അഭിനന്ദിച്ച് സന്തോഷത്തോടുകൂടെ പറയുവാനും, നിങ്ങളൊക്കെ ഖുർആനോട് താൽപ്പര്യമുള്ള നമ്മൾ ഓരോരുത്തരും അത് വായിക്കണം എന്നുണർത്തുവാനും ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. വായിക്കപ്പെടുന്നത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. നമുക്ക് വേണമെങ്കിൽ അതിനെ വായിക്കപ്പെടേണ്ടത് എന്നും വ്യാഖ്യാനിക്കാം. ഹൃദയം കൊണ്ട്, നാവ് കൊണ്ട്, ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും ശ്രദ്ധ പൂർണ്ണമായും കേന്ദ്രീകരിച്ച് ആത്മാർത്ഥമായി വായിക്കപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ നാം വായിക്കേണ്ട, ലോകത്തിന് മുമ്പിൽ നാം വായിച്ചു കൊടുക്കേണ്ട ഏറ്റവും മനോഹരമായ വചനങ്ങളാണ് വിശുദ്ധ ഖുർആനിൻ്റേത്. ഒന്നുകൂടെ വിശദമായി പറഞ്ഞാൽ, ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, ഏറ്റവും കൂടുതൽ മനഃപാഠമാക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന, ഇങ്ങനെ തുടങ്ങിയുള്ള വിശേഷണങ്ങൾക്കെല്ലാം അർഹമായത് ഈ ഖുർആൻ മാത്രമാണ്. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ് സന്ദർശിച്ച് അവിടെ പതാക നാട്ടുകയുണ്ടായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള ജനങ്ങൾ ഏറ്റവും വലിയ അത്ഭുതത്തോടെയും ആശ്ചര്യത്തോടെയുമാണ് ഈ ഒരു സംഗതിയെ കണ്ടത്. പല ഭാഗങ്ങളിലും അദ്ദേഹം ചർച്ചകളിൽ പങ്കെടുത്തു, സെമിനാറുകളിൽ പങ്കെടുത്തു. അറേബ്യൻ രാജ്യങ്ങളിലൊന്നിൽ നടന്ന ഒരു സെമിനാറിൽ അദ്ദേഹത്തോട് ഒരു അറബി പണ്ഡിതൻ ചോദിച്ചു, ഭൂമിയിൽ ഇരുമ്പ് എന്ന മൂലകം വന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടെന്താണ്? അദ്ദേഹം മറുപടി നൽകി, മനുഷ്യകുലത്തിനാഗമാനം യഥേഷ്ടം ഉപയോഗിക്കാൻ ആവശ്യമായ ഇരുമ്പ് അത് ഭൂമിയിലുണ്ട്. പക്ഷെ എങ്ങനെ അത് ഭൂമിയിലുണ്ടായി, എന്തിനെ സംബന്ധിച്ച് നാം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ജലം, അത് ഭൂമിയിൽ ഉള്ളതിനോട് കൂടെ നിരന്തരമായി ആകാശലോകത്ത് നിന്ന് വർഷിച്ച് കുളങ്ങളിലൂടെ സമുദ്രങ്ങളിലൂടെ അതുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നതിനു സമാനമായിട്ടാണ് ഇരുമ്പിനെ നമുക്ക് അനുഭവപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ, വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു മൂലകമായിട്ടാണ് ഇരുമ്പിനെ സംബന്ധിച്ച് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇരുമ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവതരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ബിഗ് ബാങ് തിയറി, ഭൂമിയും ഈ പ്രപഞ്ചമാകമാനം ഒട്ടിച്ചേർന്ന് അത് പരസ്പരം തെറിച്ചുപോയ സന്ദർഭത്തിൽ, ഒരുപക്ഷെ അന്ന് ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ആഗിരണം ചെയ്യപ്പെട്ടതായിരിക്കാം. അതല്ല എങ്കിൽ ഈ ഭൂമിയുടെ പ്രാരംഭത്തിൽ തന്നെ ഭൂമിയിലേക്ക് ഇതര ഗ്രഹങ്ങളിൽ നിന്നോ മറ്റോ വർഷിച്ച ഉൽക്കകളുടെയൊക്കെ ഫലമായിട്ടായിരിക്കാം ഭൂമിയിൽ ഇങ്ങനെ ഉണ്ടാകുന്നത് തുടങ്ങിയ ഒട്ടനേകം സിദ്ധാന്തങ്ങൾ ഈ വലിയ ശാസ്ത്ര പണ്ഡിതൻ സമർത്ഥിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരു അറബി പണ്ഡിതൻ അദ്ദേഹം ഇതിന്റെ ഒരു സമാപ്ത സാക്ഷ്യം പോലെ പരിശുദ്ധ ഖുർആനിലെ ഒരു വചനമുദ്ധരിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لقد أرسلنا رسلنا بالبينات وأنزلنا معهم الكتاب والميزان ليقوم الناس بالقسط
وأنزلنا الحديد فيه بأس شديد ومنافع للناس وليعلم الله من ينصره ورسله بالغيب إن الله قوي عزيز. ഈ വചനം സൂറത്തുൽ ഹദീദിലെ 25-ാമത്തേതാണ്. അദ്ദേഹം ഇതിന്റെ വ്യാഖ്യാനങ്ങൾ പറയുകയാണ്. ലഖദ് അർസൽന റസൂലന ബിൽ ബയ്യിനാത്ത്, അല്ലാഹു ഉണ്ട് എന്നതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി ധാരാളം പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് നാം നിയോഗിച്ചിട്ടുണ്ട്. വ അർസൽന വ അൻസൽന മഅഹുൽ കിതാബ വൽ മീസാൻ വഹിയിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്നുള്ള ദിവ്യബോധനങ്ങൾ അടങ്ങിയ ഗ്രന്ഥങ്ങളും അല്ലാഹുവിന്റെ വഹിയിന്റെ വചനങ്ങളും വഅൻസൽന നാം അവർക്ക് ഇറക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി? ലിയഖൂമൻ നാസു ബിൽ ഖിസ്ത്, ജനങ്ങൾ നീതിപൂർവം ഈ ഭൂമിലോകത്ത് ജീവിക്കുന്നതിന് വേണ്ടി. وأنزلنا الحديد ഈ ഭൂമിയിലേക്ക് അല്ലാഹു പറയുകയാണ് നാം ഇരുമ്പിനെയും ഇറക്കിയിട്ടുണ്ട്. തഫ്സീറുകളിൽ പരിശോധിച്ചു നോക്കുമ്പോൾ എന്താണ് അല്ലാഹു ഭൂമിയിലേക്ക് ഇറക്കി എന്ന് പറയാൻ കാരണം, വെള്ളം ഇറക്കിയതുപോലെ, ഉപ്പിനെ അല്ലാഹു തആല ഭൂമിയുടെ പ്രാരംഭത്തിൽ ഇറക്കിയതുപോലെ, ജലത്തെ അല്ലാഹു തആല ഇറക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ അല്ലാഹു തആല ഇരുമ്പിനെ ഇറക്കിയിരിക്കുന്നു, അതല്ലെങ്കിൽ ഇരുമ്പിനെ വർഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കറിയില്ല, അല്ലാഹുവിന്റെ വചനമാണ്. وأنزلنا الحديد فيه بأس شديد അതിൽ അതിശക്തമായ ശക്തിയുണ്ട്. വമനാഫിഉ ലിന്നാസ് ജനങ്ങൾക്ക് ധാരാളം ഉപകാരങ്ങളും ആ ഇരുമ്പിലൂടെ ലഭ്യമാകുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? വലിയഅലമല്ലാഹു മയ്യൻസുറഹു വറുസുല, ആരൊക്കെയാണ് ഇതെല്ലാം സ്വീകരിച്ച് അല്ലാഹുവിനെയും അവന്റെ പ്രവാചകന്മാരെയും ബിൽ ഗൈബ് അദൃശ്യ ശക്തിയിലൂടെ സഹായിക്കുന്നത്? ഇന്നല്ലാഹ ഖവിയുൻ അസീസ്, അല്ലാഹു തആല ശക്തിയുള്ളവനും അല്ലാഹു തആല പ്രതാപശാലിയുമാകുന്നു. ഈ ആയത്തിലെ രണ്ടു പദങ്ങളാണ് ഈ അറബി പണ്ഡിതൻ അത്ഭുതത്തോടുകൂടെ അദ്ദേഹത്തിന്റെ മുമ്പിൽ വർണ്ണിച്ചത്. എന്താണത്? لقد أرسلنا رسلنا بالبينات ഭൂമിയിലുള്ളവരാണ് പ്രവാചകന്മാർ, അവർ മനുഷ്യരാണ്. മനുഷ്യർക്കിടയിൽ നിന്നാണ് അല്ലാഹു തആല അവരെ അയക്കുന്നത്. അതുകൊണ്ട് അല്ലാഹു അർസൽന എന്ന വാക്കാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അർസൽന, നാം അയച്ചിരിക്കുന്നു. പിന്നെയോ അല്ലാഹു തആല കിതാബിനെ അയച്ചിരിക്കുന്നു. അവിടെ അല്ലാഹു പ്രയോഗിച്ചത് അർസല എന്നല്ല, വഅൻസൽന മഅഹുൽ കിതാബ വൽ മീസാൻ. അൻസൽന, മുകളിൽ നിന്ന് താഴോട്ട് അല്ലാഹു തആല ഇറക്കുന്നതിനാണ് അൻസൽന. അല്ലാഹു കിതാബിനെയും ഇറക്കിയിരിക്കുന്നു. അതേ വാക്ക് അർസൽന എന്നല്ല, വഅൻസൽന الحديد, അല്ലാഹു പറയുന്നു ഈ ഇരുമ്പിനെയും നാം ഇറക്കിയിരിക്കുകയാണ്. അദ്ദേഹം അത്ഭുതപ്പെട്ടു, നീൽ ആംസ്ട്രോങ്. അത്ഭുതത്തോടുകൂടെ അദ്ദേഹം ഖുർആനിനെ കുറിച്ച് അറിഞ്ഞു.
അദ്ദേഹം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടിസ്ഥാന വിജ്ഞാനങ്ങളെ കുറിച്ച് സംസാരിച്ചു, വിദ്യാഭ്യാസ യോഗ്യതയെ കുറിച്ച് സംസാരിച്ചു. പരിശുദ്ധ റസൂലിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് അറബികളായ പണ്ഡിതന്മാർ വാചാലമായി സംസാരിച്ചപ്പോൾ കാലങ്ങളായി ഖുർആനിനെ അറിയാൻ ശ്രമിക്കുന്നവർ മുഴുവൻ പറയുന്ന ഒരു വാചകം ഇദ്ദേഹം പറഞ്ഞു എന്ന് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഈ സംഭവവുമായി ബന്ധപ്പെട്ട ലേഖനങ്ങളിലും മറ്റും നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും കാലങ്ങളായി പറയുന്ന ഒരു വാചകമാണല്ലോ, മഹാദാ ഖൗലുൽ ബശർ. അള്ളാഹുവിന്റെ ഈ ഗ്രന്ഥത്തിന്റെ ഈ വാചകങ്ങൾ ഒരിക്കലും മനുഷ്യന്റെ വാക്കുകളല്ല, ഇത് അള്ളാഹുവിന്റെ വാക്കാണ്, ഇത് ദൈവികമായ വചനങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു എന്നതാണ്. ഇങ്ങനെ ഓരോ രംഗങ്ങളിലും അത്ഭുതപ്പെടുത്തുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങേണ്ട അത്ഭുതകരമായ ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. നമ്മളതിനെ പഠിക്കുന്നില്ല. സത്യത്തിൽ ഈ ലോകത്ത് ഇസ്ലാമിന്റെ പേരിൽ ആരൊക്കെ കുഴപ്പമുണ്ടാക്കുന്നുവോ അവർ മുഴുവൻ ഖുർആനിനെയാണ് ഉയർത്തിപ്പിടിക്കാറുള്ളത്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളൊക്കെ ഏറെ വായിക്കുന്നവരും പഠിക്കുന്നവരൊക്കെ ആണല്ലോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഖുർആനിനെതിരായി ഒരിക്കലും ആരും ബൈബിളുമായി വരില്ല, ഖുർആനിനെതിരായി ഒരിക്കലും ഭഗവത്ഗീത വരില്ല, ഖുർആനിനെതിരായി ഒരു ഗ്രന്ഥത്തെ ആരും കൊണ്ടുവരില്ല. പരിശുദ്ധ ഖുർആനിനെതിരായി ഖുർആനിനെ തന്നെയാണ് ആളുകൾ കൊണ്ടുവരാറുള്ളത്. ഖുർആനിനെതിരായിട്ട് ഖുർആനിനെ തന്നെയാണ് കൊണ്ടുവരാറുള്ളത് അല്ലേ. അങ്ങനെയാണ് ശത്രുക്കൾ ഉണ്ടാകുന്നത്, അങ്ങനെയാണ് ഇസ്ലാമിനെ പഠിക്കാതെ ഇസ്ലാമിന്റെ പേരിലായി പലരും പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്, ഇപ്പോ പല രാജ്യങ്ങളിലും ISIS ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുകയും വളരെ വേദനയോടുകൂടെ തന്നെ പലപ്പോഴും പരിശുദ്ധ ഈ സമുദായത്തെ ഭീകരവാദത്തിന്റെ ചാപ്പകുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്. ഇസ്ലാമിന് അവരുമായിട്ടൊരു ബന്ധമല്ല. ഒരു കാര്യം നമുക്ക് അഭിമാനത്തോടുകൂടെ പറയാനും കഴിയും, ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളിൽ ഒരാളും തന്നെ അത്തരം കാര്യങ്ങളെ പിന്തുണക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ അതിന് നാമുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. പല രാജ്യങ്ങളിൽ നിന്നും അതിൽ ചേരാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ ഒഴുകുന്നത് പത്രത്തിലൂടെ കാണുന്നു, അല്ലാഹു അലം. ഇന്ത്യയിൽ നിന്ന് മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാവട്ടെ അല്ലാത്തതാവട്ടെ വിരലിലെണ്ണാവുന്ന ഒരു ഡസനിൽ താഴെ ആളുകൾ മാത്രമാണ് അത് തന്നെ കൃത്യമായ തെളിവുകളോ മറ്റോ ഇല്ലാതെ പ്രചരിപ്പിക്കപ്പെടുന്നതാണ് എന്ന കാര്യം നമ്മൾ അംഗീകരിച്ചാൽ തന്നെയും വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഇത്തരം ദുശക്തികളുടെ പിന്നാലെ പോയത് എന്നത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഇവരും പലപ്പോഴും ഉദ്ധരിക്കാറുള്ളത് ഖുർആനാണ്. യഥാർത്ഥത്തിൽ ഇവർക്ക് ഖുർആൻ അറിയില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ ഈ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ പ്രചരിച്ച ഒരു രസകരമായ ഒരു സംഭവമുണ്ട്. അതായത് ഈ ISIS വഴിയരികിൽ തടഞ്ഞു നിർത്തിയിട്ട് ആളുകളെ ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വഴിയിലൂടെ ഇങ്ങനെ പോകുന്ന ആളുകളോട് ചോദിക്കും, പേരെന്താണ്? മുഹമ്മദ്. പോയിക്കോ. അടുത്ത ആള്, നിന്റെ പേരെന്താണ്? ഇബ്രാഹിം. പോയിക്കോളൂ. അടുത്ത ആള് ജോസഫ്, അയാളുടെ തലവെട്ടുക. അടുത്ത ആള് ജോൺ, അയാളുടെ തലവെട്ടുക. അങ്ങനെ മതത്തിന്റെ പേരിൽ ആളുകളെ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് ഈ വൃത്തികെട്ടവന്മാരിങ്ങനെ തല കൊയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരാള് അതിലൂടെ ഇങ്ങനെ വരികയാണ്, കുടുംബമുണ്ട് കൂടെ. ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അയാളാകെ വറച്ചുപോയി. അയാൾ പറഞ്ഞു, എന്റെ പേര് മുഹമ്മദ്. ഇവര് പോവാൻ പറഞ്ഞ എന്റെ കൂട്ടത്തിൽ വാഹനത്തിലിരിക്കുന്ന ഇയാളുടെ ഭാര്യയെ നോക്കി. അവർക്ക് തോന്നി ഇയാൾ നുണ പറഞ്ഞതാണോ? നുണ പറഞ്ഞതായിരിക്കാൻ സാധ്യതയുണ്ടല്ലോ രക്ഷപ്പെടാന്. സത്യം പറഞ്ഞോളൂ, നിങ്ങൾ മുസ്ലിമാണോ? അതെ, ഞാൻ മുസ്ലിമാണ്. എന്നാലേ നിങ്ങൾ ഖുർആനിൽ നിന്ന് ഒരു 4 ആയത്തുകളൊന്ന് കാണാതെ ഒതുക്കെ. ഇയാൾ സധൈര്യം മത്തായി സുവിശേഷത്തിലെ ഒരു 4 വചനങ്ങൾ അങ്ങ് ആഞ്ഞ് ചൊല്ലിക്കൊടുത്തു. ഓ,
നിങ്ങളെപ്പോലെ ഖുർആൻ അറിയുന്ന ആൾ ഞങ്ങൾക്കിടയിൽ പോലുമില്ലല്ലോ, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ നല്ല അറിയുള്ള ആളാണല്ലോ എന്ന് പറഞ്ഞിട്ട് അയാൾ വെറുതെ വിട്ടു. ഇയാളിങ്ങനെ പോവാണ്. കുറെ കഴിഞ്ഞപ്പോ ഇയാളോട് ഭാര്യ ചോദിച്ചു, എത്രയല്ല നിങ്ങൾ ഖുർആൻ അറിയാമെന്ന് പറഞ്ഞിട്ട് മത്തായി സുവിശേഷത്തിലെ 4 ആയത്തുകളാണല്ലോ, വചനങ്ങളാണല്ലോ ഊതിയത്. അയാൾ മറുപടി പറഞ്ഞു, അവർക്ക് ഖുർആൻ അറിയില്ല, ഖുർആൻ അറിയുമായിരുന്നുവെങ്കിൽ അവർ തടഞ്ഞു നിർത്തുമായിരുന്നില്ല, ആളുകളെ കൊല്ലുമായിരുന്നില്ല. അതറിയില്ല എന്നവർ എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ഖുർആനാണെന്ന ഭാഷ്യത്തിൽ അവരുടെ മുമ്പിൽ ഓതിക്കൊടുത്തത് എന്ന്. ഇതാണ് ഖുർആനിന്റെ പേരിൽ സംഘടിക്കുകയും അതിന് ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഖുർആൻ പഠിക്കുന്നു എന്ന് പറഞ്ഞു, അതൊരു ചെറിയ ശ്രമം മാത്രമാണ്. ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എത്ര ആഴത്തിൽ ഇറങ്ങി പഠിച്ചു പഠിച്ച് നമ്മൾ പരിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും വലിയ അപഗ്രഥനം നടത്തിയാലും യഥാർത്ഥത്തിൽ നമ്മുടെ കഴിവിന്റെയും അറിവിന്റെയും ചെറിയ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്കതിനെ പഠിക്കാനും അറിയാനും കഴിഞ്ഞിട്ടുള്ളൂ എന്ന ഒരു ചിന്ത നമുക്കുണ്ടാവണം. സാധാരണ അതിന് പണ്ഡിതന്മാർ ഉദാഹരിക്കാറുണ്ട്, സമുദ്രത്തിനു സമാനമാണ് ഖുർആൻ. സമുദ്രം വൈകുന്നേര സമയങ്ങളിൽ കടലിന്റെ വക്കത്ത് പോയി നിന്നാൽ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ കഴിയും, ഞാൻ കടൽ കണ്ടിട്ടുണ്ട്. കടലിലൂടെ മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ട് ബോട്ടിലിറങ്ങിയിട്ട് മത്സ്യം പിടിക്കാൻ പോകുന്ന ആളുകളും നമ്മോട് പറയും, ഞാൻ കടൽ കണ്ടിട്ടുണ്ട്. ആഴിയുടെ അടിത്തട്ടിലേക്ക് അന്തർവാഹിനികളിൽ കയറി പോകുന്ന ആളുകളും നമ്മോട് പറയും, ഞാൻ കടൽ കണ്ടിട്ടുണ്ട്. എല്ലാവരും പറയും, ഞാൻ കടൽ കണ്ടിട്ടുണ്ട്. കടലിനെ കുറിച്ച് പഠിക്കുന്നവരും പറയും, എല്ലാവരും പറയും. പക്ഷെ കടൽ ഇനിയും ബാക്കിയാണ്. അതിലെ അത്ഭുതങ്ങൾ, പവിഴപ്പുറ്റുകൾ, അതിലെ മത്സ്യങ്ങൾ എന്നതുപോലെ നമ്മൾ ഖുർആൻ എത്ര അറിഞ്ഞാലും പഠിച്ചാലും അതിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിയാലും ഖുർആൻ ഇനിയും ബാക്കിയാണ്. നോക്കൂ നിങ്ങൾ, ഇതെന്താണ് ഈ ഗ്രന്ഥം? ഇതെങ്ങനെ വന്നതാണ്? ഇതാരിലേക്ക് ഇറങ്ങിയതാണ്? ഇത് ഉൾക്കൊള്ളുക എന്നതാണ് ഖുർആനുമായി നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ബന്ധത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അല്ലാഹു തന്നെ പറയുന്നു, തൻസീലു റബ്ബിൽ ആലമീൻ نزل به روح الأمين على قلبك لتكون من المنذرين ഈ ഖുർആൻ ആരിൽ നിന്ന് വന്നതാണ്? നമ്മൾ ഖുർആനിനെ സ്നേഹിക്കുന്നവരാണല്ലോ, അതിനെ ഇഷ്ടപ്പെടുന്നവരും പാരായണം ചെയ്യുന്നവരുമാണല്ലോ. പക്ഷേ നമ്മുടെ മനസ്സിലൊന്നുകൂടെ അടിയുറക്കട്ടെ, എനിക്കെന്റെ നാവ് കൊണ്ട് സംസാരിക്കാൻ അല്ലാഹു താല കഴിവ് നൽകിയ കാലം മുതൽ, എന്റെ ചെവിക്ക് അല്ലാഹു താല കേൾവിശക്തി നൽകിയ കാലം മുതൽ, എന്റെ ഹൃദയത്തിന് അല്ലാഹു ചിന്താശേഷി നൽകിയ കാലം മുതൽ ഞാൻ അനുഭവിക്കുന്ന ഈ മാസ്മരിക വചനങ്ങളുണ്ടല്ലോ, ഇതെവിടെ നിന്നുള്ളതാണ്? ഇതാരിലേക്ക് വന്നതാണ്? ഇതെങ്ങനെ വന്നതാണ്? അതൊന്നുകൂടെ അറിയുക എന്നുള്ളത് ഖുർആൻ നമുക്കുള്ള ആ ബന്ധത്തിന് ഒന്നുകൂടെ ശക്തി തരും. അല്ലാഹ് പറയുന്നു, തൻസീലു റബ്ബിൽ ആലമീൻ, ഇത് അല്ലാഹുവിൽ നിന്നുള്ളതാണ് എന്നല്ല പറയുന്നത്. പിന്നെയോ, അവന്റെ കഴിവും അവന്റെ ശക്തിയും ഏറ്റവും നന്നായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന 2 വാചകങ്ങളാണ് റബ്ബുൽ ആലമീൻ. അല്ലാഹു തആല ലോകങ്ങളുടെ റബ്ബാണ് എന്നുള്ളത്. 2 വാക്കുകളാണ് അതിലുള്ളത്, ഒന്ന് റബ്ബ്, മറ്റൊന്ന് അൽ ആലമീൻ. എന്താണ് റബ്ബ്? നമ്മൾ മലയാളത്തിൽ പറയും രക്ഷിതാവ്, അല്ലെങ്കിൽ നമ്മൾ പറയും നിയന്ത്രിക്കുന്നവൻ, പരിപാലിക്കുന്നവൻ എന്ന് പറയും. പക്ഷേ അല്ലാഹു എന്ന റബ്ബ് അതാണോ? അല്ലാഹു എന്നതിന്, അല്ലാഹു എന്ന വാക്കിനും
റബ്ബ് എന്ന വാക്കിനും ഒരു ഭാഷയിലും ട്രാൻസ്ലേഷൻ ഇല്ല എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. അല്ലാഹ്, നമ്മൾക്കത് എന്തു പറയാൻ കഴിയും? ഗോഡ് എന്ന് പറഞ്ഞാൽ അല്ലാഹു ആകുമോ? അതല്ലെങ്കിൽ മറ്റു ഭാഷകളിലുള്ള ഏതെങ്കിലും ദൈവം എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു ആകുമോ? ഇല്ല. എല്ലാ ഭാഷയിലും അല്ലാഹു അല്ലാ എന്നതുപോലെയാണ് റബ്ബ് എന്ന വാക്കും. അതിന് സമാനമായി മറ്റൊരു വാക്കില്ല. ആശ്വാസത്തിന് വേണ്ടി നാം രക്ഷിതാവ് എന്ന് പറയുന്നു എന്ന് മാത്രം. എന്തേ കാര്യം, നമ്മൾ അല്ലാഹുവിനെ വിളിക്കുന്നുണ്ടല്ലോ റബ്ബന. ഖുർആനിലുള്ള എല്ലാ ദുആകളുടെയും തുടക്കത്തിൽ റബ്ബന എന്നതാണ്. നമ്മളൊക്കെ ദുആരക്കുമ്പോ റബ്ബന, ഖുർആനിലുള്ള പ്രവാചകന്മാരുടെ ദുആയുണ്ടല്ലോ, ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. هذا النبيയുടെ ദുആ. ربي لا تذر على الارض من الكافرين ديارا. നൂഹ് നബിയുടെ ദുആ. ربنا ربي هب لي من الصالحين. ربنا آتنا في الدنيا. ഇങ്ങനെ ഏത് ദുആയും ربنا ربنا മഹാന്മാര് പറയുന്നു. ഒന്നും അള്ളാഹുവിനോട് ആവശ്യപ്പെടാതെ, ഒന്നും റബ്ബിന്റെ മുമ്പിൽ സമർപ്പണം നടത്താതെ, എല്ലാം ഔദാര്യമായി അവന്റെ പ്രത്യേകമായ അധികാരങ്ങൾ ഉപയോഗിച്ച് നൽകുകയും മനുഷ്യന് സമ്മാനിക്കുകയും ചെയ്ത ഏറ്റവും ഉന്നതനായ പരിപാലകനും രക്ഷിതാവുമായ അള്ളാഹ്. ഒരാളുടെയും സഹായം അതിലൊന്നുമില്ല. റബ്ബ് അവൻ, അവന്റെ അധികാരം, അവന്റെ നിയന്ത്രണം, അവന്റെ തീരുമാനങ്ങൾ, അതിനനുസരിച്ച് അല്ലാഹു തആല എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവനാണ്. അങ്ങനെയുള്ള റബ്ബ് ഈ മഹാ ലോകത്തിന്റെ എന്നല്ല, ലോകരുടെ ലോകവും അതിലുള്ള ജീവജാലങ്ങളും വസ്തുക്കളും എല്ലാം ഉൾപ്പെടുന്ന ഈ മഹാലോകത്തിന്റെ ഒന്നാം ആകാശം ഉൾക്കൊള്ളുന്ന ഈ കാഴ്ചയിൽ കാണുന്ന ഈ ലോകത്തിന്റെ 20% പോലും ഇത്രയും കാലം അധ്വാനിച്ചിട്ട് ശാസ്ത്രം പഠിച്ചിട്ടില്ല എന്നാണ് ശാസ്ത്രജ്ഞന്മാർ തന്നെ പറയുന്നത് അല്ലേ. നമ്മൾ ഉൾക്കൊള്ളുന്ന മിൽക്കി വേയിൽ ക്ഷീരപഥത്തിൽ 10,000 കോടി നക്ഷത്രങ്ങളുണ്ട് എന്നാ പറയുന്നത്. ന്യൂട്ടന്റെ കാലഘട്ടത്തിൽ ശാസ്ത്രം അത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഒന്നാനാകാശത്തിങ്ങനെ പറ്റിപ്പിടിച്ചതുപോലെ ഏതാനും നക്ഷത്രങ്ങൾ. എന്നാൽ ഇന്ന് ശാസ്ത്രം അതെല്ലാം മാറ്റിപ്പറഞ്ഞു. ഈ ലോകത്ത് എത്രയോ ഗാലക്സികളുണ്ട്, ക്ഷീരപഥത്തിൽ തന്നെ 10,000 കോടി നക്ഷത്രങ്ങൾ. അതുപോലെയുള്ള ഗാലക്സികൾ അനവധി, അതുപോലെയുള്ള നക്ഷത്ര സമൂഹങ്ങൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ അനവധി അനവധി. ഈ പ്രപഞ്ചത്തിന്റെ വിസ്തൃതിയും വിശാലതയും ഇല്ല, മനുഷ്യർക്ക് കണ്ടെത്താൻ കഴിയില്ല. ശാസ്ത്രം ഇന്നത് സമ്മതിക്കുന്നുണ്ട്. പണ്ഡിതന്മാർ പറയുന്നു, അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്നുള്ള ദിവ്യവചനങ്ങളനുസരിച്ച് അള്ളാഹു 7 ആകാശങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ. ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നതാണ് 7 ആകാശങ്ങളുണ്ട് എന്നത്. മഹാന്മാരിതിന്റെ വിശദീകരണത്തിൽ പറയുന്നത് കാണാം. അതിന്റെ വലിപ്പം എത്രയാണ്, അതിന്റെ വിസ്താരം എത്രയാണ്. മുഅ്മിനീങ്ങളെ, ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار എന്ന് പറയുന്നവരാണ് മുഅ്മിനീങ്ങൾ. ഇതൊക്കെ ആലോചിച്ചിട്ട് റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖത ഹാദാ ബാത്തില, ഇതിനെയൊന്നും നീ വെറുതെ പടച്ചതല്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ചിന്തിച്ചു നോക്കൂ. പണ്ഡിതന്മാർ പറയുന്നു, ഒന്നാനാകാശവും രണ്ടാനാകാശവും തമ്മിൽ താരതമ്യം ചെയ്താൽ ഒരു വിശാലമായ മരുഭൂമിയിൽ ഒരു മോതിരം കൊണ്ടുപോയി ഇട്ടാൽ എത്രയുണ്ടാകുമോ അത്രയേ ഉണ്ടാവുകയുള്ളൂ. ഒന്നും രണ്ടും മൂന്നിലേക്കത്ര, ഒന്നും രണ്ടും മൂന്നും നാലിലേക്കത്ര, 1 മുതൽ 6 ആകാശങ്ങളെയും അതിന്റെ ഇടയിലുള്ള സകലമാന നക്ഷത്രങ്ങളെയും മറ്റും 7 ആകാശത്തേക്ക് കൊണ്ടുപോയി വെച്ചാൽ
ഇതേ രൂപത്തിലായിരിക്കും. അപ്പോൾ ഈ മഹാപ്രപഞ്ചത്തിന്റെ വലുപ്പെത്രയായിരിക്കും? അപ്പോ അതുണ്ടാക്കിയ, അതിനെ നിയന്ത്രിക്കുന്ന റബ്ബുൽ ആലമീൻ, ഈ മഹാലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ കഴിവ് എത്രയായിരിക്കും? അപ്പോൾ ഖുർആനിന്റെ ശക്തി എത്രയായിരിക്കും? റബ്ബുൽ ആലമീനിൽ നിന്ന്, അള്ളാഹു തആലയിൽ നിന്ന് അവതീർണമായതാണിത്. ഇത് മനുഷ്യന്റേതല്ല, ഇതൊരാളുടേതുമല്ല അല്ലേ? അതുകൊണ്ടാണ് ഖുർആൻ വെല്ലുവിളിച്ചത്, നിങ്ങൾക്ക് ഈ ഖുർആനിൽ നിന്ന് ഏതെങ്കിലും വലിയ ഒരു സൂറത്ത്, 10 സൂറത്ത് കൊണ്ടുവരാൻ കഴിയുമോ? അതും ചോദിച്ചു അവരോട്. പിന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഖുർആനിൽ നിന്ന് ഏതെങ്കിലും 10 ആയത്തുകൾ കൊണ്ടുവരാൻ കഴിയുമോ? അവർക്ക് കഴിഞ്ഞില്ല. ഖുർആനിൽ നിന്ന് ഏറ്റവും ചെറിയ സൂറത്തിറങ്ങി. ഏറ്റവും ചെറിയ സൂറത്ത് 3 ആയത്തുകളുള്ള സൂറത്താണ്. ഈ സൂറത്തിറങ്ങിയപ്പോൾ അവർക്ക് സന്തോഷമായി, കാരണം ഖുർആനിന്റെ വെല്ലുവിളിയാണല്ലോ. വഇൻ കുൻതും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, നമ്മുടെ അടിമയായ മുഹമ്മദ് നബിയുടെ മേൽ നാം അവതരിപ്പിച്ചു കൊടുത്ത ഈ ഖുർആനിൽ നിങ്ങൾക്ക് വല്ല സംശയവുമുണ്ടെങ്കിൽ എന്തു ചെയ്യണം നിങ്ങൾ? നിങ്ങൾക്കത് അല്ലാഹുവിൽ നിന്നുള്ളതല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അതിലെ ഇതാ ചെറിയ ഒരു സൂറത്തിറങ്ങിയിരിക്കുന്നു, അതുപോലെയുള്ള ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരുവീൻ. തന്നെയുമല്ല, നിങ്ങൾ സഹായികളായി താരെയൊക്കെ പിടിക്കാൻ കഴിയോ? എന്തൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയോ? വദഉ ശുഹദാഅകും മിൻദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ ഏത് സഹായികളെയും നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. എന്നിട്ട് അല്ല പറയാണ്, നിങ്ങൾക്കതിന് കഴിയില്ല. വഇല്ലം തഫ്അലു വലം തഫ്അലു, നിങ്ങൾക്കത് ചെയ്യാനേ കഴിയില്ല. കുട്ടികൾക്കറിയാമല്ലോ, മുസ്തഖബിലായ ഒരു ഫിഅൽ എന്റെ മുമ്പിൽ ലൻ വന്നു കഴിഞ്ഞാൽ അത് നഫി ചെയ്യുമെന്ന് കുട്ടികൾ പഠിക്കാറുണ്ടല്ലോ. നഫി എങ്ങനെയുള്ള നഫിയാണ്? ഒരിക്കലും ഒരിക്കലും കഴിയുകയേ ഇല്ല എന്ന അർത്ഥത്തിലുള്ള അന്നഫി അൽ അബദി, ഒരിക്കലും ഇല്ല എന്ന് പറയുന്ന ലം തഫ്അലു, നിങ്ങൾക്കത് കൊണ്ടുവരാനേ കഴിയില്ല, ലോകാവസാനം വരെ കഴിയില്ല. ലം തഫ്അലു, നോക്കൂ നിങ്ങൾ, ഇതുമായിട്ട് ഇവർ ലബീദിന്റെ അടുക്കൽ പോയി, ഖുർആനുമായിട്ട് പോയി ലബീദിന്റെ അടുക്കൽ പോയി. ലബീദിനോട് പറഞ്ഞു, ഇതാ നമുക്ക് നല്ല ഒരവസരം വന്നിരിക്കുന്നു, കാരണം 3 ചെറിയ കൊച്ചുവാചകങ്ങളുള്ള ഒരു സൂറത്തിതാ മുഹമ്മദ് അവതരിപ്പിച്ചിരിക്കുന്നു, ഇതിന് സമാനമായിട്ട് നമുക്ക് വല്ലതും പറഞ്ഞാലോ, അതിന് നമുക്ക് കഴിയുമല്ലോ, കാരണം അത്രയും ചെറിയതാണ്. എന്താണ്? بسم الله الرحمن الرحيم إنا أعطيناك الكوثر أذكره فصل لربك وانحر إن شانئك هو الأبتر لبيد إي پلغ إليك نوكي لبيد إن قندق التلبوي إذن پغرم نان إنغن ودي وجن منداكم വന്നവരോട് ലബീദ് പറഞ്ഞു, കവിയായ ആരാണ് ലബീദ്? അറബിയിലുണ്ടായിരുന്ന, അറബികളിലുണ്ടായിരുന്ന മറ്റു കവികൾ ലബീദിനെ കണ്ടാൽ കാനൂ യസ്ജുദൂന ലഹു, ലബീദിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുമായിരുന്നു. അങ്ങനെയുള്ള അവരുടെ മുമ്പിൽ ലബീദ് ഇങ്ങനെ കണ്ണു തള്ളിന്നിട്ട് ലബീദ് പറഞ്ഞു, ഞാൻ ഏതായാലും ഇതിന് പകരം മറ്റൊന്ന് പറയുന്നില്ല, മറിച്ച് ഇതിനെ കുറിച്ച് ഞാനൊന്ന് പറയാം. എന്താ പറയുന്നത്? ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ മാ ഹാദാ ഖൗലുൽ ബശർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന ഈ 3 വചനങ്ങൾ ഉണ്ടല്ലോ, മാ ഹാദാ ഖൗലുൽ ബശർ, ഇതൊരിക്കലും മനുഷ്യന്റെ വാക്കുകളല്ല എന്നാ ലബീദ് പറഞ്ഞത്. ആർക്കും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. നോക്കൂ എന്ത് എന്തേ കാരണം? ഇത് ആരിൽ നിന്നുള്ളതാണ്? തൻസീല
رب العالمين ഇത് ലോകങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവിൽ നിന്നുള്ളതാണ്. ഇതുതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനവും ഖുർആനുമായിട്ട് നമുക്കുള്ള ഏറ്റവും വലിയ അടുപ്പവും ഈ ഒരു വിശ്വാസമാണ് അല്ലേ. അതുകൊണ്ട് തന്നെ അല്ലാഹു ഇതെങ്ങനെയാണ് അവതരിപ്പിച്ചത്? വഹയിലൂടെയാണ്. വഹയിലൂടെയാണ്. ആ വഹയിന്റെ അത്ഭുതമാണ് 40-ാമത്തെ വയസ്സിന് ശേഷം ഈ ലോകത്തുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ മുഹമ്മദ് നബിയെക്കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ 40 വരെയുള്ള ജീവിതം എത്ര സംശുദ്ധമായിരുന്നു, ഷറായിരുന്നു. മുഹമ്മദ് നബി ഒരിക്കലും ആരുടെയും ധനം അപഹരിച്ചില്ല. മുഹമ്മദ് നബി അവർക്കിടയിൽ മദ്യപിച്ചില്ല. മുഹമ്മദ് നബി അവർക്കിടയിൽ വ്യഭിചരിച്ചില്ല. മുഹമ്മദ് നബി അയൽവാസിയുടെ ധനം ഒരിക്കലും അപഹരിച്ചില്ല. ഒരാളെയും ആക്ഷേപിച്ചില്ല. മുഹമ്മദ് നബി അവർക്കിടയിൽ 40 വരെ അല്ലമീനായിരുന്നു. ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. പക്ഷേ നിങ്ങൾ നോക്കൂ, അത്രയും നല്ല അഭിപ്രായമുണ്ടായിട്ടും ഏതെങ്കിലും ഒരാൾ ഞാൻ മുഹമ്മദ് നബിയെ പോലെ കള്ളുകുടിക്കുന്നില്ല എന്ന് പറഞ്ഞോ? ഞാൻ മുഹമ്മദ് നബിയെ പോലെ വ്യഭിചരിക്കുന്നില്ല എന്ന് പറഞ്ഞോ? വേണ്ട, ഞാൻ മുഹമ്മദ് നബിയെ പോലെ സത്യസന്ധനാവാന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അത് പറഞ്ഞതെപ്പോഴാണ്? ഇഖ്റ ബിസ്മി റബ്ബികല്ലദീ ഖലഖ് എന്ന വചനത്തിന് ശേഷമാണ്. എന്തുകൊണ്ടെന്നാൽ അത് അല്ലാഹുവിന്റെ വചനമാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. അതുകൊണ്ടാണ് 40-ാമത്തെ വയസ്സിന് ശേഷം ആ പ്രവാചകത്വത്തിന് ശക്തി ഉണ്ടായത്. അതാണ് വഹയിന്റെ പ്രത്യേകതയാണ്, അതാണ് മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടായത്. വഹയ് നോക്കൂ നിങ്ങൾ, ഇന്നത്തെ ലോകത്ത് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന എത്ര വലിയ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള സഞ്ചാരങ്ങളായാലും അതൊന്നും വഹയിന്റെ നാലയലത്ത് പോയിട്ട് ഒരംശത്തിന്റെ അത്ഭുതത്തിലേക്ക് വരില്ല. എന്തുകൊണ്ടെന്നാൽ എത്ര വേഗതയിലായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാം എന്ന അത്ഭുതശക്തിയുടെ ജിബ്രീൽ എന്ന അത്ഭുതശക്തിയുടെ സഞ്ചാരം എന്നുള്ളത് അല്ലേ. ഒന്നോ രണ്ടോ പത്തോ നൂറോ ആയിരമോ 10,000 ലക്ഷമോ കിലോമീറ്റർ അല്ലല്ലോ. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ അത്ഭുത ലോകത്ത് നിന്ന് ഈ വചനങ്ങളുമായിട്ട് ഇങ്ങനെ വരികയാണ്. ആകാശ ലോകങ്ങൾ കടന്ന്, പ്രപഞ്ചത്തിലുള്ള അത്ഭുതങ്ങൾ കടന്ന്, ഓരോ ഘട്ടങ്ങളിലായി ഓരോ സന്ദർഭങ്ങളിലായി മുഖറബായ മലക്ക് ജിബിരീൽ അലഹിസ്വലാത്തു വസ്സലാം മുഹമ്മദ് നബിയുടെ അടുക്കലേക്ക് വരികയാണ് വഹയിൽ എന്ന അള്ളാഹുവിന്റെ ദിവ്യവചനങ്ങളുമായിട്ട് അല്ലേ. അതന്നെയാണ് റസൂലുള്ളാന്റെ പ്രത്യേകതകളിൽ ഏറ്റവും വലിയ ഒന്നും. ഉള്ളി റസൂലുള്ളാക്ക് പാചകം ചെയ്ത് കൊണ്ടുപോയി കൊടുത്തു. അവിടുന്ന് പറഞ്ഞു, അവിടുന്ന് ആ ഉള്ളി കഴിച്ചില്ല. അബൂ അയ്യൂബൽ അൻസ്വാരി റസൂലുള്ളാഹിയോട് വന്ന് വേദനയോടെ ചോദിച്ചു, നബിയെ, എന്താണ് ഞങ്ങൾക്ക്, എന്താണ് ഞങ്ങൾ ഉണ്ടാക്കിയ ഉള്ളി അങ്ങേക്ക് ഇഷ്ടപ്പെട്ടില്ലയോ? അവിടുന്ന് പറഞ്ഞു, ഞാനിത് കഴിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇന്നീ ഉനാജീ മല്ലാത്തുനാജൂൻ, നിങ്ങൾ സംസാരിക്കാത്തവരുമായിട്ട് സംസാരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ജിബ്രീലുമായിട്ട് സംഭാഷണം നടത്തുന്ന ആളാണ്. സ്വഹാബികൾ അതൊക്കെ ഇങ്ങനെ ലൈവായിട്ട് കാണുകയാണ് അല്ലേ. ഇതുപോലെ ഇരിക്കുന്ന സദസ്സ്, അവർക്കിടയിൽ മുത്തു നബിയുമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലപ്പോൾ കാണാം പെട്ടെന്ന് വിടുന്ന് നിശബ്ദനാകുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് സ്വഹാബികളും നിശബ്ദരാകും. അങ്ങനെ അവർ നബിയെ നോക്കിയാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പലപ്പോഴും ഞങ്ങൾക്ക് കാണാൻ കഴിയുമായിരുന്നു അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെറ്റിത്തടങ്ങളിൽ ഇങ്ങനെ വിയർപ്പുമണികൾ പൊട്ടിയൊഴുകുന്നത്. ഞങ്ങളിങ്ങനെ നോക്കി ശ്രദ്ധിച്ചാൽ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയും.
തേനീച്ചയുടെ ശീൽക്കാരം പോലെയുള്ള ഒരു ശീൽക്കാരം ഇങ്ങനെ കേൾക്കുന്നു. ഞങ്ങൾക്ക് മനസ്സിലാകും അവിടത്തേക്ക് വഷയി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നിട്ട് എന്താണോ വഷയി വന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കും ലൈവായിട്ട്. നോക്ക് നിങ്ങൾ, അതിങ്ങനെ 23 സംവത്സരങ്ങൾ ഇങ്ങനെ വരികയായിരുന്നു. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുകും യുഹാ ഇലൈ അല്ലേ. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ഓദികോളൂ ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി ولو جئنا بمثله مددا قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد فمن كان يرجو لقاء ربي فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا ഖുൽ നബിയെ അങ്ങ് പറയണം, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യൻ തന്നെയാണ്, പക്ഷേ യൂഹ ഇലയ്യ എന്നിലേക്ക് വഹയി വരുന്നുണ്ട്. നബിയുടെ അത്ഭുതമായിരുന്നു അത്. സ്വഹാബികൾക്ക് അള്ളാഹുവിന്റെ റസൂളിലുള്ള അമിതമായ വിശ്വാസത്തിന്റെ കാരണം അതായിരുന്നു. ഖുർആൻ ഏറ്റവും വലിയ അത്ഭുതമായി ലോകത്ത് നിലനിൽക്കുവാനുള്ള കാരണവും അത് തന്നെയായിരുന്നു. കാരണം അവർക്കത് ബോധ്യപ്പെട്ടു അല്ലേ. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണല്ലോ. അവർ മക്ക നിവാസികളായിക്കൊണ്ടിരിക്കെ റോമയും പേർഷ്യയും വലിയ സംഘട്ടനമുണ്ടായി. പേർഷ്യ റോമിനെ പരാജയപ്പെടുത്തി, റോം പേർഷ്യയെ പരാജയപ്പെടുത്തി. മുസ്ലിങ്ങൾക്കത് വലിയ ദുഃഖമുണ്ടാക്കി. കാരണം പേർഷ്യയിലുള്ളവർ ആരാധനയുടെ വിഷയത്തിലും മറ്റും മുസ്ലിങ്ങളുമായി ചെറിയ രീതിയിൽ സാമ്യമുള്ളവരായിരുന്നു. മുസ്ലിങ്ങൾക്കത് പ്രയാസമുണ്ടായി. ഇവരിങ്ങനെ സംഘട്ടനത്തിൽ ഏർപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ നാവുകളിലൂടെ വഹയിന്റെ ദിവ്യ വചനങ്ങൾ ഇറങ്ങുകയാണ്. അലിഫ് ലാം മീം ഉലിബതി റൂം ഫീ അദ്നൽ അർദ് വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ ഫീ ബിദ്ഇ സിനീൻ. ഖുർആൻ അങ്ങട്ടിറങ്ങി. ഇദാ ഗുലിബത്തി റോം, റോം പരാജയപ്പെട്ടിരിക്കുന്നു. ഫീ അദ്നൽ അർദ്, മക്കയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന റോം ഇദാ പരാജയപ്പെട്ടിരിക്കുന്നു. അദാ വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, അവർ വീണ്ടും ഇതിനുശേഷം വിജയിക്കുന്നതാണ്. റോം വീണ്ടും വിജയിക്കുന്നതാണ്. പേർഷ്യയല്ല റോം, പേർഷ്യ റോമിനെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഈ റോം 10 വർഷങ്ങൾക്കുള്ളിൽ ഫീ ബിദ്ഇ സിനീൻ, 10, 1 ന്റെയും 10 ന്റെയും ഇടയിലുള്ള സംഖ്യക്കാണ് ഫീ ബിദ്ഇ എന്ന് പ്രയോഗിക്കുക. ഫീ ബിദ്ഇ സിനീൻ, 10 വർഷങ്ങൾക്കുള്ളിൽ അവർ രണ്ടാമത് വിജയം കൈവരിക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ, കാലം കടന്നുപോയി. ഇത് ഇറങ്ങിയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുമായി പ്രമുഖനായ ഒരു ഖുറൈശി നേതാവ് തർക്കിക്കാൻ വേണ്ടി വന്നു. അവസാനം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് 10 ഒട്ടകങ്ങൾക്ക് ബെറ്റിവെച്ചാലോ, വാതുവെച്ചാലോ? അന്ന് വാതുവെക്കൽ നിഷിദ്ധമാക്കപ്പെട്ടിട്ടില്ല. ആയിക്കോട്ടെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞു, നബിയെ, ഞാൻ ഇന്നാലിന്ന ഖുറൈശിയുമായിട്ട് റോം രണ്ടാമത് വിജയിക്കും എന്ന കാര്യം വെറ്റിവെച്ചിരിക്കുകയാണ്. ചരിത്രകാരന്മാര് പറയുന്നു, ഒരിക്കലും ഒരാൾക്കും പ്രവചിക്കാൻ കഴിയില്ല,
കാരണം അവരുടെ സൈന്യം തകർന്നുപോയി, അവരുടെ കൊട്ടാരങ്ങൾ ഇല്ലാതെയായിപ്പോയി, അവരുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കപ്പെട്ടു. ഇനി ഒരു തിരിച്ചുവര ഒരാൾക്കും പ്രവചിക്കാൻ കഴിയില്ല. അങ്ങനെ പക്ഷേ ഖുർആൻ പ്രവചിച്ചിട്ടുണ്ടല്ലോ. കാരണം ഇത് അള്ളാഹുവിനറിയുന്നതാണ്. മുസ്ലിങ്ങളെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഇന്ന് മക്കയിൽ പ്രയാസത്തിലാണെങ്കിലും അള്ളാഹു തആല ഇവർക്ക് വിജയം നൽകുന്നത് പോലെ നിങ്ങൾക്കും വിജയം നൽകുമെന്ന് കാണിച്ചു കൊടുക്കാൻ അവർ ഹിജ്റ പോകുന്നതിന്റെ മുമ്പ് തന്നെ അവരിലേക്ക് വാർത്തയെത്തി. ഇതാ റോമ് വീണ്ടും ശക്തി സംഭരിച്ചിട്ട് പേർഷ്യയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. കാരണം ഇത് അള്ളാഹുവിന്റെ വചനമാണ്. സഹാബികൾക്ക് വിശ്വസിക്കാൻ ഒന്നുകൂടെ ശക്തി വരുന്ന കാലമാണ്. നോക്കൂ, നിങ്ങൾ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, നിങ്ങൾക്കിതാ നാം വ്യക്തമായ ആധിപത്യം നൽകിയിരിക്കുകയാണ്. നിങ്ങൾക്കിതാ വളരെ വ്യക്തമായ വിജയം നാം നൽകിയിരിക്കുകയാണ്. ഏതാ ഈ വിജയം? ഹുദൈബിയ സന്ധിയോടടുത്താണ് അല്ലാഹു തആല ഈ വചനം ഇറക്കുന്നത്. ബദറിൽ ഇറക്കിയില്ല, അതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഒന്നും ഇറക്കിയില്ല. ഹുദൈബിയയിലാകട്ടെ, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ പോലും ഏറ്റവും കൂടുതൽ പ്രതിഷേധിച്ചിരുന്ന സന്ദർഭമാണ്. കാരണം അത്രയും വലിയ നിയമങ്ങളാണ് പരസ്പരം അവർ ചെയ്യുന്ന സന്ധികളിലുള്ളത്. എല്ലാരും പ്രതിഷേധിച്ചു, നബിയെ നമ്മൾ എന്തിനെ ഈ സന്ധിക്ക് നമ്മൾ മുതിരണം? അപ്പോഴാണ് അല്ലാഹു തആല പറയുന്നത്, പേടിക്കണ്ട, ഇന്ന ഫതഹ്നാലക ഫതഹം മുബീന, നിങ്ങൾക്ക് വ്യക്തമായ വിജയം നൽകിയിട്ടുണ്ട്. അതൊരു പ്രവചനമാണ്, അത് ഖുർആനിന്റെ ഒരു പ്രഖ്യാപനമാണ്. അടുത്ത വർഷം മക്ക കീഴടങ്ങി, ആയിരങ്ങൾ പതിനായിരങ്ങളായി. അടുത്ത വർഷങ്ങളിൽ സ്വഹാബികളുടെ എണ്ണം കൂടി. അവസാനം ഹജ്ജത്തുൽ വിദാഇന് വേണ്ടി പരിശുദ്ധ റസൂലിന്റെ കൂടെ അറഫയിൽ 124,000 വരുന്ന സ്വഹാബത്തുൽ കിറാം ഒരുമിച്ച് കൂടി, ഇന്നാ ഫതഹ്നാലക ഫതഹം മുബീന. അതാണ് വഹ്യ്. വഹ്യയെ അത്ഭുതം പറയുള്ളൂ. നബി ഒന്നും സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതല്ല. പിന്നെയോ, ഇത് അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് വരുന്ന ദിവ്യ വചനങ്ങൾ തന്നെയാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ള വഫാത്തായി പോയി, സ്വഹാബികൾക്ക് സങ്കടം മടക്കാൻ കഴിയുന്നില്ല, എല്ലാവരും വലിയ ദുഃഖഭരിതരാണ്, വലിയ സങ്കടത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയ്ക്ക് ശേഷം ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും ഉമ്മു ഐമൻ ബീവിയുടെ അടുക്കൽ ചെല്ലാൻ തീരുമാനിച്ചു. ഇവരെ കണ്ടപാടെ നബിയുടെ പോറ്റുമ്മയായ ഉമ്മു ഐമൻ പൊട്ടിക്കരയാൻ തുടങ്ങി. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾ എന്തിനാ അങ്ങനെ കരയുന്നത്? കാരണം അള്ളാഹുവിന്റെ ഹബീബ് പടച്ചോന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനത്തല്ലേ. എന്ന മറുപടി പറഞ്ഞത്, അതുകൊണ്ടല്ല, അതെനിക്കറിയാം, പക്ഷേ കത് ഇൻഖതഅൽ വഹ്യു, വഹ്യു മുറിഞ്ഞു പോയല്ലോ. ഇതുവരെ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോ നമുക്ക് നബിയെ കാണാൻ പോയാൽ മതിയായിരുന്നോ? റസൂലുള്ളാഹിക്ക് അള്ളാഹു വഹ്യ് അറിയിച്ചു കൊടുക്കുമായിരുന്നോ? അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് കാര്യങ്ങൾക്ക് പരിഹാരം നൽകുമായിരുന്നു. ഇനി അങ്ങനെ ഒരു വഹ്യ് വരില്ലല്ലോ, അതാലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് ബീവി ഉമ്മു ഐമൻ റളിയല്ലാഹു തആല അൻഹ. ആരാ ജിബ്രീൽ അലൈഹിസ്സലാം? ആരാ? ചെറിയാളല്ല, ഏറ്റവും വലിയ ശക്തിമാൻ. ഏറ്റവും അല്ലാഹു കഴിഞ്ഞാൽ പിന്നെ അല്ലാഹു ശക്തി നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ശക്തിയുടെ ഉടമ. ഖുർആൻ നമ്മൾ കേൾക്കാറുണ്ടല്ലോ, പല സമൂഹങ്ങളെയും അല്ലാഹു തആല നശിപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഒരു ശബ്ദമായിരുന്നു അല്ലേ. ചാവുകടൽ, ഇന്നിപ്പോ നിങ്ങൾ വിക്കിപീഡിയയിലും ഇന്റർനെറ്റിലൊക്കെ ചാവുകടലിനെ കുറിച്ച്, ഡെഡ് സീയെ കുറിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എന്താ കാണാൻ കഴിയുക? അത് കണ്ടവരൊക്കെ ഉണ്ടാകും ഇവിടെ. എന്താ കാണാൻ കഴിയുക? അതിന്റെ അതിർത്തികൾ അതിന്നാലുള്ള സ്ഥലത്താണ്, അതിൽ ഉപ്പിന്റെ സാന്ദ്രത കൂടുതലാണ്, ഇത്രയേ കാണാൻ കഴിയൂ. പക്ഷേ അത് പ്രതീകമാണ്. എന്തിന്റെ പ്രതീകം? മുഖറബായ മലക്ക് ജിബ്രീൽ
അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ശക്തിയുടെ പ്രതീകം ചിറകിന്റെ ഒരു ഭാഗം കൊണ്ട് ഒരൽപ്പം ഒന്ന് താഴേക്കത് ആഴ്ത്തി മുകളിലേക്കത് ഉയർത്തി സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങനെ അത് കീഴ്മേൽ മറിച്ചതാണ് ഡെഡ് സീ എന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ ഭാഷ്യം. നോക്കണം, ഈ ശക്തി അല്ലാഹു തആല ഉപയോഗപ്പെടുത്തിയത് ഇതിലെ ഓരോ വചനങ്ങളുമായിട്ട് വരാനാണ്. കാരണം ഇത് താങ്ങാൻ കഴിയാത്ത ശക്തിയുള്ള വചനങ്ങളാണ്. നമുക്കത് പ്രശ്നമില്ലാത്തത് എന്തുകൊണ്ടാ? നമ്മൾക്ക് ഖുർആൻ അറിയാത്തത് കൊണ്ടാണ്. നമ്മൾക്കിപ്പോ ഖുർആൻ എത്ര കേട്ടാലും എന്തറിഞ്ഞാലും എന്ത് ചിന്തിച്ചാലും അത് സംബന്ധമായിട്ടൊരു പ്രശ്നം നമുക്ക് വരില്ല. ഇൻഷാ അല്ലാ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് സംഘാടകർ വരുന്നുണ്ട്. എല്ലാവരും നല്ലൊരു സദഖ ബക്കറ്റിലിടണം. സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഈ ഖുർആൻ എങ്ങാനും വിഷയത്തിന് ക്രമമായിട്ടാണ് ഇറങ്ങിയിരുന്നത് എങ്കിൽ ഖുർആനിലെ ഒരായത്ത് പോലും ഒരാൾക്കും ഓതാൻ കഴിയുമായിരുന്നില്ല എന്ന്. അത് അവിടുത്തെ ആ ബഹുമാനപ്പെട്ടവരുടെ ഖുർആനുമായിട്ടുള്ള ആ ബന്ധമാണ്. നമുക്കോ? നമുക്ക് ഖുർആനിന്റെ ഒരു സാധാരണ വായന, സാധാരണ ഒരു മനുഷ്യൻ ഖുർആനുമായിട്ടുള്ള ബന്ധം അതേ നമുക്കറിയൂ. സത്യത്തിൽ ആ ഒരറിവ് കൊണ്ടാണ് ഇപ്പോൾ നമ്മിലുള്ള ഈ നന്മകളെങ്കിലും നിലനിൽക്കുന്നത്. നോക്കൂ നിങ്ങൾ, അല്ലാഹു പറഞ്ഞത് എന്താ? ലൗ അൻസൽന ഹാദൽ ഖുർആന അലാ ജബൽ, ഈ ഖുർആൻ നാം ഒരു മലയുടെ മുകളിൽ അവതരിപ്പിക്കുകയായിരുന്നുവെങ്കിൽ. ചിന്തിക്കണം നമ്മൾ. സത്യത്തിൽ ഇത് നമുക്ക് ഉൾക്കൊള്ളുവാനും അറിയുവാനും വേണ്ടിയിട്ടാണ് അല്ലാഹു തആല ഈ അക്ഷരങ്ങളുടെ രൂപത്തിൽ, ഈ കലിമത്തുകളുടെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഇതിങ്ങനെ എത്തിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെയല്ലേ? അല്ലാതെ അല്ലാഹുവിന്റെ ഒരു സൃഷ്ടിയുടെ ഭാഗമല്ല ഇത്. അങ്ങനെ സൃഷ്ടിയുടെ ഭാഗമായിരുന്നുവെങ്കിൽ ഈ ഖുർആൻ നശിക്കേണ്ടതാണ് അല്ലേ? അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് അള്ളാഹു തആല നാശം നൽകിയതുപോലെ ഈ ഖുർആനെ അല്ല നശിപ്പിക്കും. പക്ഷേ ഖുർആനെ അള്ളാഹു തആല നശിപ്പിക്കൂല. കാരണം അള്ളാഹുവിന്റെ ഗുണങ്ങളുടെയും വിശേഷണങ്ങളുടെയും സത്തയാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഉദാഹരണം നോക്കൂ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു, പടച്ചോനെ എനിക്ക് നിന്നെ ഒന്ന് കാണണം. അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, മൂസാ എന്നെ കാണാൻ കഴിയില്ല, വെറുതെ അതിനാവശ്യപ്പെടണ്ട. അവസാനം ഒരുപാട് നിർബന്ധിച്ചു. ചരിത്രം അറിയാം. അവസാനം അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, മൂസാ നബിയെ നിങ്ങൾ ഇന്നാലിന്ന സമയത്ത് ഇന്ന പർവ്വതത്തിന്റെ താഴ്വരയിൽ വരിക. ചെരിപ്പെല്ലാം അഴിച്ചു മാറ്റി മൂസാ നബി അവിടെ എത്തി. എന്താ ഉണ്ടായത്? അള്ളാഹു പറഞ്ഞു, മൂസാ നബിയെ നിങ്ങൾ ഇന്ന മലമുകളിലേക്ക് നോക്കുക. അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ ഒരു പ്രകാശം കാണാൻ കഴിയും. ആ മല അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടാൽ നിങ്ങൾക്കെന്നെ കാണാം. ആ മല നിന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്കെന്നെ കാണാനും കഴിയില്ല. മൂസാ നബി ചെന്നു മലയെ നോക്കി. മുഫസ്സിറുകൾ പറയുന്നത് ഖദ്റ അൻമിലത്തിൻ, ഒരു ചെറിയ വിരലിന്റെ അത്ര വലിപ്പത്തിൽ അള്ളാഹു തആല അവിടെ തന്റെ പ്രകാശത്തിന്റെ ഒരു ജ്വാലയുടെ ഒരു കാഴ്ച മൂസാ നബി അലൈഹിസ്സലാമിന് നൽകാൻ ശ്രമിച്ചപ്പോൾ ജഅലഹു ദക്ക ഫഹറ മൂസാ സ്വഇഖ, പർവ്വതം പൊടിയുകയും മൂസാ നബി അലൈഹിസ്സലാം വീഴുകയും ചെയ്തു. നോക്കൂ, ഇതാണ് റഹ്മാനായി റബ്ബ് പറയുന്നത്. ഇങ്ങനെ ഖുർആനിൽ നിന്ന് ഏതെങ്കിലും ഒരു വചനം ലൗ അൻസൽന ഹാദൽ ഖുർആന അലാ ജബൽ ലറഐതഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ. നബിയെ നിങ്ങൾക്ക് കാണാൻ കഴിയും ആ പർവ്വതം ഇങ്ങനെ പൊടിഞ്ഞ് ധൂളികളായി പോകുന്നത് കാണാൻ കഴിയും. അപ്പോ ഇത്രയും ശക്തിയുള്ള ഓരോ ആയത്തുകളുമായിട്ടാണ് റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് റൂഹുൽ അമീനായ ജിബ്രീൽ, ആരാ ജിബ്രീൽ? ദീ ഖുവ, അല്ലാഹ് പറഞ്ഞതാണ് നല്ല ശക്തിയുള്ള ആൾ ദീ ഖുവയായ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത്. എവിടേക്ക് വരുന്നത്? എവിടേക്ക് വരുന്നത്? മുഹമ്മദ് നബിയുടെ അടുക്കലേക്ക് എന്നല്ല. പിന്നെയോ, അലാ ഖൽബിക,
കൽബിക്ക് നബിയെ അങ്ങയുടെ ഹൃദയത്തിലേക്ക് വരുന്നത് ചെവിയിലേക്കല്ല ചെവി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കാൻ ഉള്ള ഒരു അല്ലാഹു തആല നൽകിയ ബാഹ്യമായ ഒരവയവമാണ് ചെവിയിലൂടെ നമ്മൾ കേൾക്കുന്നത് മുഴുവനും നമ്മുടെ ഹൃദയത്തിൽ തറഞ്ഞുകൊള്ളണമെന്നില്ല അല്ലേ മറന്നുപോകും സാധാരണ ഉസ്താദുമാരൊക്കെ പറയാറുണ്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ വിടുക എന്ന് പറയാറുണ്ട് അതിനുപോലും നമുക്ക് സമയം ഉണ്ടാവില്ല ഒരു ചെവിയിലൂടെ കേട്ടിട്ട് ആ ചെവിയിലൂടെ തന്നെ പുറത്തു വിടുന്ന ആളുകളായിരിക്കും നമ്മളൊക്കെ അത്ര ചെവിക്ക് ശക്തിയുള്ളൂ അത് തന്നെ ചെവിക്കാണെങ്കിലോ നമ്മൾ സ്കൂളിൽ പഠിക്കാറുണ്ട് കുട്ടികളൊക്കെ 20 ഹെഡ്സിന്റെയും 20,000 ഹെഡ്സ് അതല്ലെങ്കിൽ ആവർത്തിയുടെയും ഇടയിലുള്ള ശബ്ദമേ മനുഷ്യന് കേൾക്കാൻ കഴിയൂ ജിബിരിയിൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇത് ശബ്ദങ്ങളായിട്ട് വന്നതായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് കേൾക്കൽ പ്രയാസമായിരുന്നു എന്താ കാര്യം അത്രയും വലിയ ശബ്ദം കേട്ടാൽ 20,000 ഹെഡ്സിന് മുകളിലുള്ള ശബ്ദം കേട്ട എന്താ ഉണ്ടാവുക ചെവി അങ്ങ് പൊട്ടിപ്പോകും ചെവിയാണല്ലോ മനുഷ്യന്റെ ബാലൻസ് നിയന്ത്രിക്കുന്ന സാധനമാണ് ചെവി എന്ന് പറഞ്ഞാൽ അല്ലേ ചെവി എന്ന് പറഞ്ഞാൽ ചെവി എന്ന് പറഞ്ഞ ആ സംഗതിയുടെ ഒരുപാട് പ്രത്യേകതകളുണ്ട് മനുഷ്യന്റെ സംസാരത്തെ നിയന്ത്രിക്കുന്നത് ചെവിയാണ് മനുഷ്യന്റെ ബാലൻസിനെ നിയന്ത്രിക്കുന്നത് ചെവിയാണ് അല്ലാഹു തആല നൽകിയ കഴിവ് ചെവി പൊട്ടിപ്പോകും അത്രയും വലിയ ശബ്ദം ഉണ്ടായാൽ പക്ഷേ അല്ലാഹുവിന്റെ റസൂലിന്റെ ഹൃദയത്തിലേക്ക് അല്ലാഹു തആല ഈ വചനങ്ങളെ അങ്ങ് സന്നിവേശിപ്പിക്കുകയാണ് അലാ കൽബിക് നബിയേ ഈ വചനങ്ങളെ അങ്ങയുടെ ഹൃദയത്തിലേക്കാണ് നാം നൽകിയിരിക്കുന്നത് ലോകരക്ഷിതാവായ അല്ലാഹുവിൽ നിന്ന് മലാഖയായ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ അല്ലാഹുവിന്റെ റസൂലിന്റെ ഹൃദയത്തിലേക്ക് വന്ന ഈ മഹാവചനങ്ങളാണ് അൽ ഖുർആൻ നേരായ മാർഗത്തിലേക്ക് ലോകത്തെ നയിക്കുന്ന ലില്ലത്തീഹി അക്വം എന്താണോ നേരായിട്ടുള്ളത് എന്താണോ സത്യമായിട്ടുള്ളത് എന്താണോ ഉന്നതമായിട്ടുള്ളത് അതിലേക്ക് നയിക്കുന്നതാണ് ഖുർആൻ അല്ലേ ഇത് കേട്ടാൽ മതി സത്യത്തിൽ ഖുർആനിന്റെ ആശയങ്ങളിലേക്കല്ല ഖുർആനിന്റെ കേൾവിയുണ്ടായപ്പോഴാണ് ഒട്ടനേകം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് അവർ ഖുർആന്റെ ആശയങ്ങൾ ചിന്തിക്കുന്നതിന്റെ മുമ്പ് അല്ലേ ഖുർആൻ മുഴുവനും അല്ലല്ലോ ഖുർആനിലെ ഏതാനും വചനങ്ങൾ അല്ലെ ഏതാനും ആയത്തുകൾ ഖുർആൻ മുഴുവനും അല്ല ഖുർആനിലുള്ള ഏതാനും ചിന്തകൾ ഏതാനും സൂറത്തുകൾ ഇത് വരുമ്പോഴേക്കാണ് ഓരോ സ്വഹാബികൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഖുർആൻ മുഴുവനും കേട്ടിട്ടല്ലല്ലോ ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായത് ബഹുമാനപ്പെട്ട സ്വഹാബികൾ ഒരുപാടാളുകൾ മുസ്ലിമായത് അല്ലേ ഇന്നും ലോകത്ത് ആ ഇസ്ലാമിന്റെ നന്മ പരിശുദ്ധ ഖുർആനിലൂടെ നിലനിൽക്കുകയാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലോകത്ത് 1970 കാലഘട്ടങ്ങളിൽ ലോകത്ത് വളരെ ശ്രദ്ധേയനായ പോപ്പ് സംഗീതജ്ഞനായിരുന്നു കാറ്റ് സ്റ്റീവൻസ് ലോകത്ത് വളരെ ശ്രദ്ധേയനായ ഒരു പോപ്പ് സംഗീതജ്ഞനായിരുന്നു പോപ്പ് സംഗീതം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും ചെറിയ പരിചയം ഉണ്ടാവും മൊബൈൽ ഫോണിൽ നമ്മളുടെ ഈ മ്യൂസിക്കിന്റെ ഈക്വലൈസർ എടുത്ത് നോക്കിയാൽ കാണും അല്ലേ അതിലുണ്ടാവും പോപ്പ് അങ്ങനെ അതിന്റെ സംഗീതത്തിന്റെ പാശ്ചാത്യൻ ലോകത്ത് പോപ്പ് സംഗീതമാണ് നമുക്ക് മാപ്പിളപ്പാട്ട് എന്നൊക്കെ പറയുന്നത് പോലെ പോപ്പ് സംഗീതത്തിന്റെ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ സംഗീതമാണ് അതവരുടെ ലഹരിയാണ് പാശ്ചാത്യൻ ലോകത്ത് കാരണം അവർക്ക് ചെയ്യാനൊന്നുമില്ല അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ആസ്വാദനമാണ് പാശ്ചാത്യൻ ലോകത്തിന്റെ ഒരു പ്രശ്നമാണത് നമ്മൾ ഈ കൊച്ചിയിലേക്കും അതുപോലെ ഈ മറൻ ഡ്രൈവിലേക്കൊക്കെ പോയാൽ അവിടെ ഒരുപാട് വെള്ളക്കാരുണ്ടാവും നിങ്ങൾ അവരോട് സംസാരിച്ചാൽ അവർ പറയും ഞങ്ങൾക്ക് 6 മാസം ജോലി 6 മാസം ഞങ്ങൾ ലോകം ചുറ്റിയാണ് ആസ്വദിക്കുക സംഗീതം പോപ്പ് സംഗീതം മൈക്കൽ ജാക്സന്റെ ഒക്കെ പോപ്പ് സംഗീതം അദ്ദേഹത്തെ പാശ്ചാത്യർക്കിടയിൽ ജനപ്രിയനാക്കി മൈക്കൽ ജാക്സൺ ലോകത്തറിയപ്പെട്ട പോപ്പ് ഗായകനായിരുന്നു അദ്ദേഹം മരിച്ചിട്ട് ഇന്നും പലപ്പോഴും അദ്ദേഹത്തിന്റെ ചരമവാർഷികത്തിന്റെ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ എന്തെല്ലാം അദ്ദേഹത്തിന്റെ ആ മ്യൂസിക്കുകൾ നമുക്ക് കേട്ടോ ഒന്നും മനസ്സിലാവില്ല ഇവര് കാണാം ആടുന്നു ചാടുന്നു പാടുന്നു
അങ്ങനെ 1970 കാലഘട്ടങ്ങളിൽ അമേരിക്കയിൽ ലോകപ്രസിദ്ധനായ പോപ്പ് സംഗീതജ്ഞനായിരുന്നു കാറ്റ് സ്റ്റീവൻസ്. അദ്ദേഹം ഒരിക്കൽ മുസ്ലിം രാജ്യമായ മൊറോക്കോയിലേക്ക് പോയി. മൊറോക്കോയിൽ പോയി അദ്ദേഹം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അതിലൂടെ പോകുന്നതിനിടയിൽ അദ്ദേഹം ബാങ്കിന്റെ അമരധ്വനികൾ കേട്ടു. കൂടെയുള്ളവരോട് ചോദിച്ചു, വാട്ട് ഈസ് ദിസ് മ്യൂസിക്? ഇതെന്താ ഇങ്ങനെ ഒരു സംഗീതം? കൂടെയുള്ളവർ പറഞ്ഞു, ദിസ് ഈസ് ദ മ്യൂസിക് ഫോർ ഗോഡ്, ഇത് ദൈവത്തിന്റെ സംഗീതമാണ്. അദ്ദേഹം പറയുന്നു, ദൈവത്തിന്റെ സംഗീതമോ? ഐ ഹാഡ് ഹേർഡ് അബൌട്ട് മെനി മ്യൂസിക്സ്, ഒരുപാട് സംഗീതങ്ങളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗീതം കേൾക്കുന്നത്. മ്യൂസിക് ഫോർ മണി, പണത്തിന് വേണ്ടി, മ്യൂസിക് ഫോർ ഫെയിം, പ്രശസ്തിക്ക് വേണ്ടി, ഇങ്ങനെയൊക്കെയുള്ള സംഗീതം കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗീതം ഞാൻ കേൾക്കുന്നത്. അങ്ങനെ പോയി. നാട്ടിലെത്തി അമേരിക്കയിൽ അദ്ദേഹത്തിന്റെ ഹോളി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കടപ്പുറത്ത് അദ്ദേഹം ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു തിരമാല അദ്ദേഹത്തെ ഇങ്ങനെ താഴേക്ക് കൊണ്ടുപോയി. അദ്ദേഹം വിളിച്ചു, ഓ മൈ ഗോഡ്, എന്റെ ദൈവമേ, ഇഫ് യു സേവ് മീ ഐ വിൽ ലിവ് ഫോർ യു, ദൈവമേ എന്നെ നീ രക്ഷിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കാം. അദ്ദേഹം പറഞ്ഞു, വിളിച്ചു. അദ്ദേഹം പറയാണ്, ഏതോ ഒരു തിരമാല തള്ളി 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 എന്നെ ഇങ്ങനെ കൊണ്ടുവന്നു. ഞാൻ ചിന്തിച്ചു, ഏതാണ് ഈ ദൈവം? ഞാൻ പഠിച്ചു, മതങ്ങളെ കുറിച്ച് പഠിച്ചു, ഞാൻ ചിന്തിച്ചു. എന്റെ ഒരു സഹോദരൻ ജെറൂസലേമിൽ പോയി മടങ്ങി വരുമ്പോൾ ഖുർആനിന്റെ ഒരു കോപ്പി കൊണ്ടുവന്നിരുന്നു. ആ ഖുർആൻ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. എന്റെ ഒരു സുഹൃത്തിനെ ഉപയോഗിച്ച് ഞാൻ പഠിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റ, തിൽക ആയാത്തുൽ കിതാബിൽ മുബീൻ. ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യ ലഅല്ലകും തഅഖിലൂൻ നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് ബിമാ ഔഹൈനാ ഇലൈക ഹാദൽ ഖുർആൻ വഇൻ കുന്ത മിൻ ഖബ്ലിഹി ലമിനൽ ഗാഫിലീൻ സൂറത്ത് യൂസുഫാണ് ആദ്യമായിട്ട് ഞാൻ പഠിച്ചത്. ഇന്നും ലോകത്തറിയപ്പെട്ട ഷെയ്ഖ് യൂസുഫുൽ ഇസ്ലാം അല്ലാതെ മറ്റാരുമല്ല കാറ്റ് സ്റ്റീവൻസ്. യൂസുഫുൽ ഇസ്ലാം, നിങ്ങൾ ഇന്ന് യൂട്യൂബിലൊക്കെ യൂസുഫുൽ ഇസ്ലാമിനെ നോക്കിയാൽ, കാറ്റ് സ്റ്റീവൻസ് നടിച്ചു നോക്കിയാൽ, കാറ്റ് സ്റ്റീവൻസിന്റെ പഴയ സംഗീതം കേൾക്കാം, യൂസുഫുൽ ഇസ്ലാം നടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ബുർദയും ഖുർആൻ പാരായണവും അദ്ദേഹത്തിന്റെ ആനേബിയൊക്കെ കേൾക്കാം. ദുബൈയിൽ അദ്ദേഹം, ദുബൈയിലാണ് ഇന്ന് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളും അഭിമുഖങ്ങളൊക്കെ പത്രങ്ങളിലൂടെയും മറ്റു മാസികകളിലൂടെയൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്റെ ഖുർആൻ ഇങ്ങനെ കേട്ടപ്പോഴേക്ക്, അതിന്റെ മാസ്മരിക വചനങ്ങൾ ഉൾക്കൊണ്ടപ്പോഴേക്ക്, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലേക്ക് അദ്ദേഹം കടന്നു ചെന്നപ്പോഴേക്ക് അത്ഭുതപ്പെട്ടുപോയി അല്ലേ? ഡേവിഡ് മൂസ ബിഡ്കോക്ക് എന്ന് പറഞ്ഞ് ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു ഇസ്ലാമിക പ്രബോധകനുണ്ട്. അദ്ദേഹം ബ്രിട്ടീഷുകാരനാണ്. അദ്ദേഹം ഒരിക്കൽ കേരളത്തിൽ വന്നിരുന്നു ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട്. ഏത് സമ്മേളനമെന്ന് ഞാനിപ്പോ പറയുന്നില്ല. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു രസകരമായൊരു സംഭവമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കൽ ഞാന് ഈ ചന്ദ്രനിൽ പോയ സന്ദർഭത്തിൽ, ചന്ദ്രനിലേക്ക് പോയ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ ചർച്ച പലപ്പോഴും ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ ശാസ്ത്രജ്ഞന്മാർക്കിടയിലുണ്ടായ ഏറ്റവും വലിയ ഒരു ചർച്ചയായിരുന്നു ചന്ദ്രനിൽ പോകുമ്പോഴും ചന്ദ്രനിൽ പര്യവേഷണം നടത്തുമ്പോഴും കാണപ്പെടുന്ന പരസ്പരം ഉള്ള ആ അകൽച്ച. എന്തോ ഒരു വന്നിട്ടൊന്ന് വീണതുപോലെ പരസ്പരം അകന്നതിന് ശേഷം കൂടിച്ചേർന്നതുപോലെ, ഇതെന്തുകൊണ്ട് സംഭവിച്ചു? അദ്ദേഹം പറയാണ്, ഒരിക്കൽ ഞാനിങ്ങനെ ടി വിയിൽ ഒരു ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഞാനിങ്ങനെ കാണുകയാണ്, ഇതാണ് അവരുടെ ഇടയിലുള്ള സംവാദം. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞന്മാരും അമേരിക്കൻ സയന്റിസ്റ്റുകളും തമ്മിൽ ഈ വിഷയത്തിലാണ് സംവദിക്കുന്നത്. ഇതെന്തായിരിക്കാം ചന്ദ്രനിൽ ഇത്?
അവരോരോ കാരണങ്ങൾ പറയുന്നുണ്ട്. അവിടുത്തെ മർദ്ദവും അവിടുത്തെ ഓരോ കാര്യങ്ങളും അവിടുത്തെ സംഗതികളൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. പിന്നെയാണ് ഞാൻ ഖുർആൻ പഠിക്കാൻ തുടങ്ങുന്നത്. എന്താ പഠിച്ചത്? ഇഖ്തറബത്തി സ്സാഅത്തു വൻശഖൽ ഖമറു വഇയറൗ ആയതൻ യഖൂലു സിഹ്റു മുസ്തമിൽ. ഇഖ്തറബത്തി സ്സാഅ, ലോകാവസാന അടുത്തു. വൻശഖൽ ഖമർ, ചന്ദ്രൻ പിളരുകയും ചെയ്തു അല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാലഘട്ടത്തിലുണ്ടായ ആ സംഭവം. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ഖുർആൻ സ്വീകരിക്കുക. ഓരോ രംഗങ്ങളിലും പരിശുദ്ധ ഖുർആൻ നമുക്ക് സമ്മാനിക്കുന്ന കാഴ്ചപ്പാടുകളിലേക്ക് പോകുവാനും അതിനെക്കുറിച്ച് പഠിക്കാനും നമുക്ക് സന്ദർഭവും സമയവും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് എന്റെ പ്രസംഗത്തിന്റെ അവസാനത്തിലേക്ക് പറയാനുള്ള കാര്യം, നമ്മൾ ഖുർആനെ സ്നേഹിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതുക എന്നുള്ളതാണ്. ഓതുക, ഖുർആൻ അമിതമായി പാരായണം ചെയ്യുക. ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം റമദാൻ മാസമാണ്. റമദാനിൽ നിന്ന് തന്നെ അവസാനത്തെ പത്താണ് ദിവസങ്ങളിൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെള്ളിയാഴ്ച രാവും പകലുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ചയാണ്. സമയങ്ങളിൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയമാണ്. പിന്നീട് സുബഹിക്ക് ശേഷമുള്ള സമയമാണ് പിന്നീട് അല്ലാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സമയം എന്ന് പറയുന്നത് നിസ്കാരത്തിൽ ഉള്ള പരിശുദ്ധ ഖുർആൻ പാരായണമാണ്. ഇങ്ങനെ ഉള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഖുർആൻ ഓതുക. ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എപ്പോഴും സമയം കിട്ടില്ലെങ്കിലും ഖുർആനിൽ നിന്ന് ശ്രേഷ്ഠമായി നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന അധ്യായങ്ങളുണ്ടല്ലോ, അതിനെ നമ്മൾ ഇഷ്ടപ്പെടുക. നമുക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അല്ലേ? അതൊരു ഭാഗ്യമാണ്. എന്താ സ്വഭാവം? അൽഫാത്തിഹ, അതന്നെ നമ്മുടെ സ്വഭാവം. ഒരു ഫാത്തിഹ ഓതുക എപ്പോഴും. വാൾ തുടങ്ങാണ് അൽഫാത്തിഹ, ഒരാൾ മരിച്ചിരിക്കുകയാണ് അവിടെ പോയാലും അൽഫാത്തിഹ, ഗൾഫ് പോവാണ് അൽഫാത്തിഹ, ഒരു ഓഫീസ് പുതുതായിട്ട് തുടങ്ങുകയാണ് അൽഫാത്തിഹ അല്ലേ? അല്ലാതെ എന്തല്ല, എന്തല്ല, കൊളത്തലല്ല. നമ്മളുടെ മുദ്രാവാക്യം എന്താണ്? അൽഫാത്തിഹ. എന്താ കാര്യം? എല്ലാറ്റിനും പുറമെ അത് ഖുർആനാണ്, അത് ഖുർആനാണ്, ഖുർആനുമായിട്ടുള്ള ബന്ധാണ്. ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. ആ സ്വഹാബിയെ അള്ളാഹുവിന്റെ റസൂല് മസ്ജിദുൽ ഖുബായിൽ ഇമാമായി പറഞ്ഞയച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഇമാമിനെ കുറിച്ച് അവർ പരാതിയുമായിട്ട് വന്നു. എന്താ പരാതി? ഈ സ്വഹാബി എപ്പോഴും ഖുൽഹു അല്ലാഹു അഹദ് ഓതുന്നു. നമ്മളുടെയൊക്കെ സ്വഭാവം എന്തായിരിക്കും? നമ്മുടെ പള്ളിയിലൊരു ഇമാമിനെ നിർത്തി മുമ്പൻ ഒന്നാമത്തെ ദിവസം മഗ്‌രിബിന്റെ സമയത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഖുൽഹു അല്ലാ, രണ്ടാമത്തെ റക്അത്തിലും ഖുൽഹു അല്ലാ. ഇന്നിപ്പോ മുമ്പ് മറന്നതായിരിക്കും ഒന്നാമത്തെ റക്അത്തിൽ ഖുൽഹു അല്ലാ ഓതി എന്നുള്ള കാര്യം. ഇഷാഇന് ചെന്നപ്പോഴും അങ്ങനെ, സുബഹിക്ക് ചെന്നപ്പോഴും അങ്ങനെ. ചോദിക്കൂലേ എന്ത്? ഇയാൾക്ക് ആകെ ഖുൽഹു അല്ലാ അറിയുള്ളൂ, വേറെ സൂറത്തൊന്നും ഖുർആനിലില്ലേ. സ്വഹാബികൾ നബിയോട് പോയി പരാതി പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറുപ്പക്കാരനെ വിളിച്ചു, മോനെ എന്തേ നീ എപ്പോഴും ഖുൽഹു അല്ലാ ഓതുന്നോ? അദ്ദേഹം പറഞ്ഞു, നബിയേ ഇന്നീ ഉഹിബ്ബുഹാ യാ റസൂലല്ലാ, എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാണ് നബിയേ. അല്ലാഹു നമ്മയും അങ്ങനെയുള്ളവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ അല്ലാഹ് പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, നിനക്ക് ഇഷ്ടമാണോ എങ്കിൽ അല്ലാഹു നിന്നെയും ആ സൂറത്തിന് നീ ഇഷ്ടപ്പെട്ടതുപോലെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഖുർആൻ ഖത്തമു തീർക്കാനും അതുപോലെ അത് എപ്പോഴും ഓതാനൊന്നും സമയമില്ല എങ്കിലും പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് അറിയാവുന്ന സൂറത്തുകൾ മഹാന്മാർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഖുർആൻ നിന്ന് ഓതണമെങ്കിൽ അങ്ങനെ ഓതാം, നബി നിന്നോതിയിരുന്നു, ഇരുന്നോതണമെങ്കിൽ അങ്ങനെ ഓതാം, കിടന്നോതണമെങ്കിൽ അങ്ങനെ ഓതാം. അതെങ്ങനെ? അപ്പൊ എല്ലാവരും ഖുർആൻ ഓതാം കിടക്കുക അങ്ങനെയല്ല. ഒരാൾ കിടന്നു, അയാൾക്ക് ഉറക്കം വരുന്നില്ല, അയാൾക്ക് പതുക്കെ ഇങ്ങനെ ഏതെങ്കിലും സൂറത്ത് ഓതിയിട്ട് അതിന്റെ സവാബ് എടുക്കാമല്ലോ. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുർആൻ നിരന്തരമായിട്ട് ഓടുന്ന ആളുകളുടെ സ്വഭാവത്തിലും അവിടുത്തെ പെരുമാറ്റത്തിലും എല്ലാം അതിന്റെ ഒരു നന്മയുണ്ടാകും അല്ലേ? ഡോക്ടർ അബ്ബാസ് എന്ന, നമ്മുടെ അബ്ബാസ് ഡോക്ടറല്ല, ഈ
സംഭവം ഉദ്ധരിച്ചത് ഒരു ഡോക്ടർ അബ്ബാസാണ്. അദ്ദേഹം ഇന്ന് അറേബ്യൻ രാജ്യത്തിൽ ഒരിടത്ത് അദ്ദേഹം ഒരു സൈക്യാട്രിസ്റ്റായിട്ട് ജോലി ചെയ്യാണ്. അപ്പൊ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ഇന്ന് ആ പെൺകുട്ടിയുടെ പേര് വാജിദ എന്നാണ്. വാജിദ എന്നാൽ എത്തിച്ചവൾ, യാദൃശ്ചികമായി കിട്ടിയവൾ എന്നുള്ള അർത്ഥത്തിലാണ് വാജിദ. അദ്ദേഹം പറയാണ്, എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഈ പെൺകുട്ടി 6 കൊല്ലം മുമ്പാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അവരുടെ പേര് ലാറ വിറ്റ്നി എന്നായിരുന്നു. ലാറ വിറ്റ്നി അമേരിക്കയിൽ ന്യൂജേഴ്സിയിൽ ഈ പെൺകുട്ടി പഠിച്ചുകൊണ്ടിരിക്കെ ഒരിക്കൽ ഈ പെൺകുട്ടി ഇങ്ങനെ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യാം, വഴിയിൽ കാറ് കേടുവന്നു, ആരുമില്ലാത്തൊരു തെരുവാണ്, ഒരു മതിലിൽ ഒരു ഗേറ്റിൽ ഇങ്ങനെ ചാരി നിന്നിട്ട് ഫോൺ ചെയ്യുമ്പോ മെക്കാനിക് പറയുന്നു, ഞാൻ ഇവിടെ ഇല്ല, ഒരു 2.5 മണിക്കൂറാവും എത്താന് എന്നൊക്കെ പറഞ്ഞു. ഇവര് പറയുന്നു, ഞാൻ ആകെ പേടിച്ചു പോയി, ശപിച്ചിട്ട് ഞാൻ ഈ ഗേറ്റിൽ ഇങ്ങനെ ചാരിന്നപ്പോ ഗേറ്റ് അറിയാതെ തുറന്നുപോയി. തുറന്നപ്പോഴുണ്ട് ഒരു കൊച്ചു വീടിന്റെ മുറ്റത്ത് ഒരു യുവതിയും ഒരു കുഞ്ഞും എന്റെ അടുക്കൽ വന്നു, പുഞ്ചിരിയോടെ എന്റെ കയ്യിൽ പിടിച്ചു, എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, ഞാനില്ല, എന്നെ നിർബന്ധിച്ചു. അകത്തേക്ക് ചെന്നപ്പോൾ വൃദ്ധയായ ഒരു സ്ത്രീ, ഒരു വൈകുന്നേര സമയമാണ്, ഒരു ചെറിയ മേശയുടെ മുകളിൽ ഒരൽപ്പം പാല്, ഒരു ഗ്ലാസ് വെള്ളം, കുറച്ച് കാരക്ക, ചെറിയൊരു റൊട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ചെന്നപ്പോൾ ഒന്നെനിക്കും കൂടെ വെച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ബാങ്ക് വിളിച്ചു, അവരിങ്ങനെ കഴിക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇപ്പോൾ ചെയ്തത്? അവർ പറഞ്ഞു, ഞങ്ങൾ നോമ്പ് തുറക്കുകയായിരുന്നു. എന്താ നോമ്പ്? അവരെനിക്ക് നോമ്പിനെ കുറിച്ച് പറഞ്ഞു തന്നപ്പോൾ, ഞാനൊരു സൈക്കോളജിസ്റ്റ് ആണല്ലോ, ഞാൻ പൊട്ടിത്തെറിച്ചു. എന്ത് നോമ്പ്? അന്നത്തെ കാലത്തുണ്ടായ ഒരാരാധന. നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട കാര്യം എന്താണ്? ആ യുവതി എന്നോട് ഒരുപാട് നോമ്പിന്റെ ആരോഗ്യ വശങ്ങളും മറ്റുമൊക്കെ പറഞ്ഞപ്പോഴും ഞാനത് സമ്മതിച്ചില്ല. അവസാനം എന്നോട് പറഞ്ഞു, അല്ല, നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളെ ഞങ്ങൾ പിടിച്ച് സ്നേഹത്തോടെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ, ആ കാരുണ്യം, ആ ഒരു സ്നേഹം, വിശക്കുന്നവന്റെ വിശപ്പറിയാൻ, ദുഃഖിക്കുന്നവന്റെ ദുഃഖമറിയാൻ എന്നെ സഹായിച്ചത് ഈ നോമ്പാണ്. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ നോമ്പ് നോൽക്കുന്നവര്, പക്ഷേ അതനുസരിക്കുകയും ഈ ദിവ്യവചനങ്ങളുമായിട്ട് ലയിച്ചു ചേരുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ സൽസ്വഭാവം ഉണ്ടല്ലോ, ആ ഒരു പ്രതിഫലനം, അത് ഈ പെൺകുട്ടിയിലുണ്ടായപ്പോൾ ലാറ വിറ്റ്നി 3 മാസം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ബുർഖയിട്ട വാജിദ എന്ന പേര് സ്വീകരിച്ച പെണ്ണായിട്ട് മാറിയിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ ഖുർആൻ ഇഷ്ടപ്പെടുന്നവരും ഖുർആനിനെ സ്നേഹിക്കുന്നവരും അത് ഊതുന്നവരുമാകുക. നമുക്ക് പ്രതീക്ഷയാണ് നമ്മളുടെ മരണം, നമ്മളുടെ ഖബർ, നമ്മളുടെ മഹ്ഷർ, നമ്മളുടെ സ്വർഗം, ഇവിടെയെല്ലാം ഖുർആൻ ഉണ്ടാവണം. ഈ അത്ഭുതകരമായ വചനങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും നമ്മൾ ഉപയോഗിച്ച സന്ദർഭങ്ങൾ നമുക്ക് നന്മയുടെ സാക്ഷ്യമായിട്ടുണ്ടാകണം. ഇൻഷാ അല്ലാഹ് നമ്മൾ മരിച്ചു കിടന്നാൽ നമുക്ക് വേണ്ടിയിട്ട് ഈ ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യപ്പെടണം. ഹബീബായ റസൂലുള്ളാഹി ഉറക്കി വന്ന സ്വലാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ ഖബറിലേക്ക് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഖബറിന്റെ ഏകാന്തതയിൽ അവനിലേക്ക് നല്ല നിറമുള്ള സുഗന്ധമുള്ള ഒരു ചെറുപ്പക്കാരനെ ആ ഖബറിന്റെ ഉള്ളിലേക്ക് വരുന്നതാണ്. ഈ വന്നയാളോട് ഈ ഖബറിലുള്ളയാൾ ചോദിക്കും, മൻ അന്ത നീയാരാൻ? ഈ വന്നയാൾ മറുപടി പറയും, എന്നെ നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ ഖുർആനാണ്. അനൽ ഖുർആനുല്ലദീ അസ്ഹറത ലൈലക, നീ ഉറക്കമൊഴിച്ച് പാരായണം ചെയ്ത ഖുർആനാണ് ഞാനെന്ന് ഈ ഖുർആൻ ആ മനുഷ്യനോട് മറുപടി പറയുമെന്ന് സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അങ്ങനെയുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ ഖുർആനിന്റെ പഠനം എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും എന്റെ പ്രിയപ്പെട്ട പഠിതാക്കളും സഹോദരിമാരൊക്കെ നിങ്ങളെല്ലാവരും അത് പരിഗണിക്കുകയും അതിനുവേണ്ടി കൂടുതൽ സമയം നിങ്ങൾ വിനിയോഗിക്കുകയും ചെയ്യണം എന്ന് ഇൻഷാ അല്ലാഹ് ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഓർമ്മിപ്പിച്ച് നിങ്ങൾ വായിക്കണേ വായിക്കണം.